പ്രിയമുള്ളവരെ, ഇന്ന് ലത്തീഫ് വ്ലോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുന്ന എൻ്റെ തൊട്ടടുത്ത ഒരാളുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷേ മുമ്പ് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് അബ്ദുറഹ്മാൻ കുരുക്കളാണ്, അതായത് മലബാർ അസം കുരുക്കളുടെ മകനെ. അവരൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയിരുന്നു. രണ്ടാമത് അന്ന് നമ്മൾ ആ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, ഇതിൻ്റെ മരുന്ന് തൈലം സെറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ട് കുറച്ച് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന്. അങ്ങനെ ഒരു കാഴ്ചയുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. വിശദമായ കാഴ്ചകളൊക്കെ കുരുക്കളെ നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാം, ലൈവായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഒക്കെ ലൈവായിട്ട് നിങ്ങൾ കാണുന്നത് തൈലം ഉണ്ടാക്കുന്നതും മരുന്ന് കൂട്ടുന്നതും അതുപോലെ തന്നെ ഔഷധ ചെടികൾ ഒരുമിച്ച് കൂടുമ്പോഴുള്ള ഗുണങ്ങളും ദോഷങ്ങളും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിൽ ചേർക്കുന്ന ചില മരുന്ന് ഫ്രീ ആയിട്ട് വയറ്റിൽ 1-2 ഗ്രാം ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആൾ മരണപ്പെടുന്നത്. അതേ സാധനം കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ എന്താ പറയുക, വിഷം ഒഴിവാക്കി എന്താ പറയുക, ഫിൽറ്റർ ചെയ്ത് ശുദ്ധി ചെയ്തിട്ട് എന്ത് ചെയ്യും, പിന്നെ പാമ്പ് വിഷത്തിന് ഉപയോഗിക്കാം, അതുപോലെ വേപ്പുനായ കടിച്ചാൽ ഉപയോഗിക്കാം. ഇതൊക്കെ ഉമ്മത്തിന്റെ ഗുണങ്ങളാണ്. ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ ആ ഒരു കായന്റെ ഗുണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറെ ഭയങ്കര രസകരമായ കുറെ കാഴ്ചകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറിവുകൾ പരമാവധി നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അറിവുകൾ എത്ര കണ്ട് നേടാൻ സാധിക്കും, അങ്ങനെയാണല്ലോ. മനുഷ്യൻ മരണം വരെ അറിവുകൾ നേടിക്കൊണ്ടിരിക്കണം. അറിവുകൾ എന്ത് ചെയ്യണം, മരണം വരെ മറ്റുള്ളവർക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കണം. പകർന്നു നൽകുന്നതിനനുസരിച്ച് വർദ്ധിക്കുന്ന സാധനമാണ് അറിവ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെ അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യുന്നില്ല, കൂടുതൽ ഇൻട്രോ പറഞ്ഞിട്ട് കൂടുതൽ നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. അപ്പൊ കുരുക്കളെ, കാര്യമായിട്ടുള്ള എന്തോ പരിപാടിയിലാണല്ലോ. അത് മാത്രമല്ല, ഞങ്ങളുടെ അടുത്ത് വന്നെന്തിനാ അറിയോ, കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ഫോർവേഡ് ചെയ്തിരുന്നു. അപ്പം അന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു പരിചയപ്പെടുത്തിയിരുന്നു പ്രേക്ഷകരെ. അപ്പം അന്ന് നമ്മൾ കുരുക്കളെന്ന് പറഞ്ഞിരുന്നു, നമുക്ക് ഇതൊക്കെ ഒരുമിച്ച് ചേർന്നൊരു മരുന്നുണ്ടാക്കുന്നു തൈലം ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാഴ്ച നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. അപ്പം നമ്മളിന്ന് ആ പ്രേക്ഷകർക്ക് കൊടുത്ത വാക്ക് പൂർത്തിയാക്കാൻ പോവാണ്. അപ്പം അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ഒരു പരിപാടി ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞപ്പോഴാണ് എന്തായാലും ഇങ്ങനെ ഓടി വന്നത്. അപ്പോൾ എന്താണ് ഇപ്പം കൊത്തിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് ഇപ്പോൾ കൊത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ഇത് കാട്ടുതിപ്പല്ലി, കാട്ടുമുളക്, കാട്ടുതിപ്പല്ലി അങ്ങനെയൊക്കെ ഉണ്ടേ. ഇത് ഉമ്മത്താണ്, ഉമ്മത്ത് കുരുവാണ്. ഇതിന്റെ പേര് ശരിക്കും എന്താ, ഉമ്മത്ത് എന്നതാ? ഉമ്മത്ത്. ഓക്കെ. ഉമ്മത്തുംകായ് എന്നൊക്കെ പറഞ്ഞ സാധനം, ഉമ്മത്തുംകായ് എന്ന് പറഞ്ഞ കായ, ഭ്രാന്തൻകായ് എന്നൊക്കെ പറയുന്നു. ഇതിന് ഭ്രാന്തൻകായ് എന്നൊക്കെ ഒരു പേരുണ്ടല്ലോ പ്രിയ പ്രേക്ഷകർ. ഇത് പ്രേക്ഷകർക്ക് നല്ലതാണ് ഇതൊന്ന് അറിയിച്ചു കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് വിഷം. അതുകൊണ്ടാണ് ഇത് ഭ്രാന്തൻകായ് എന്ന് പറയുന്നത്. ഇതിപ്പോ കുട്ടികൾക്കൊന്നും പൊതുവെ മൊത്തത്തിൽ നമ്മളെ പറമ്പുകളിലൊന്നും കൂടുതൽ കാണാത്തത് കൊണ്ട് ഇതാരും നട്ടു വളർത്തുന്ന സാധനമല്ല. ഇത് ഒക്കെ കാടും പ്രദേശങ്ങളില് പുഴവക്കിന് പിന്നെ റോഡരികിലൊക്കെ കൂടുതൽ കാണാം ഈ സാധനം. ഇത് ഒരു ഗ്രാം 2 ഗ്രാമൊക്കെ അകത്ത് ചെന്നാൽ ഇത് മരിക്കും. ആള് മരിക്കും. 2 ഗ്രാം വരെ അകത്ത് ചെന്നാൽ 1 ഗ്രാം ചെന്നാൽ തന്നെ 1 ഗ്രാം 2 ഗ്രാം ചെന്നാൽ തന്നെ ആള് മരിക്കും. പക്ഷെ എന്ന് വിചാരിച്ച ഇത് ഒരു ആത്മാർത്ഥത്തിന് ആൾക്കാർ ഉപയോഗിച്ച് കണ്ടിട്ടില്ല. ആരും ഇത് കൊടുത്തിട്ട് ആരും കൊന്നതായിട്ടും കേട്ടിട്ടില്ല. ആൾക്കാർ ഇത് അപകടത്തിൽപ്പെടാൻ ഇത് കുട്ടികളെ അറിയാത്തതുകൊണ്ട് കാണുമ്പോൾ നല്ല രസമുള്ള കായായതുകൊണ്ട് കുട്ടികളാരും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പറയാൻ കാര്യം കുട്ടികളുടെ കയ്യിലൊക്കെ പെടുന്നതും ഇത് 3-4 പേരിൽ അറിയപ്പെടുന്ന സാധനമുണ്ട്. വെള്ള ഉമ്മത്ത്, നീല ഉമ്മത്ത്, കരി ഉമ്മത്ത്, പൊന്നുമ്മത്ത്. 4 ഐറ്റം നമ്മളവിടെ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം. ഇനി പുറം നാട്ടുകളിലൊക്കെ മഞ്ഞ കളറിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നമ്മൾ കണ്ടിട്ടില്ല. ഇത് ഔഷധ ഗുണം കൂടുതലുള്ള സാധനമാണ്. അപ്പൊ ഇത് ഉള്ളിൽ ചെന്ന വിഷമാണ് താനും, പിന്നെ അതിന് ഔഷധ ഗുണമാണ്. ഇത് ശുദ്ധി ചെയ്തിട്ടാണ് ഉപയോഗിക്കല്. അതുപോലെ ഇതിന്റെ ഇല, പൂവ് ഒക്കെ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. പഴയ കാലത്ത് ആൾക്കാർ ശ്വാസം മുട്ടലിന് ഇതാണ് ഇതിന്റെ പൂവ്. ഇതാണ് അതിന്റെ പൂവ്. ശ്വാസം മുട്ടലിന് ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. അതേമാതിരി ഇത് ഇതിന്റെ ഇലയാണ്. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഇത് താരന് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചില് രീതി നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ വാദത്തിന് വളരെ നല്ലതാണ്. പെരുമുട്ട് വാദം, കാൽമുട്ടിനൊക്കെ വേദനക്കൊക്കെ വളരെ നല്ലതാണ്. അത് ഉപയോഗിക്കേണ്ട രീതികൾ ഡോക്ടർമാരോടോ ആയുർവേദ ഡോക്ടർമാരോടോ അല്ലെങ്കിൽ നല്ല പരിചയസമ്പന്നരായ നല്ല വൈദ്യന്മാരുണ്ടാവും. അവരോടൊക്കെ ചോദിച്ചാൽ ഇതിന് ഉപയോഗിക്കേണ്ട രീതികൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാൻ ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരു യോഗം ഞാൻ പറഞ്ഞു കൊടുക്കുക. എന്താ വെച്ചാല് മുടി കൊഴിച്ചിലും താരനും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് പിന്നെ താരൻ കംപ്ലീറ്റ് പോകും, ഒഴിവാക്കാൻ സാധിക്കും. എന്താണ് സംഭവിച്ചാല് ഉമ്മത്തിന്റെ ഇല ഒരു 4 ഇല എടുക്കുക, ചെറുതാക്കി അരിയ, കറിവേപ്പില
നല്ല കറിവേപ്പില, ഒരു പിടി കറിവേപ്പില എടുക്കുക. കറിവേപ്പില പിന്നെ നല്ലത് നമ്മുടെ നാട്ടിൽ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന വീട്ടിലുണ്ടാകുന്ന കറിവേപ്പിലാണ് ഏറ്റവും നല്ലത്. മറ്റുള്ളൊക്കെ എന്തുമാത്രം കീടനാശിനി ഉണ്ടെന്ന് പറയാൻ സാധിക്കും. അപ്പൊ കറിവേപ്പില ഉമ്മത്തിന്റെ അലയും കൂടി നന്നാക്കി അരക്കുക. അത് പഴങ്കഞ്ഞിയുടെ വെള്ളത്തിൽ കലക്കുക. ഈ പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ പക്ഷെ അറിയാത്തവരുണ്ടാവും. അതായത് നമ്മള് ചോറ് തിളപ്പിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒഴിവാക്കുന്ന വെള്ളം, അതിനെ നമ്മൾ പഴകി കഴിഞ്ഞാലാണ് അത് പഴങ്കഞ്ഞി എന്ന് പറയാം. പഴങ്കഞ്ഞി വെള്ളം എന്ന് പറയാം. അതായത് ഇപ്പൊ ഇന്ന് എടുത്തേച്ച് നാളെ ആണെങ്കിൽ പഴങ്കഞ്ഞി അങ്ങനെ തലേന്ന് എടുത്തേക്കുന്ന പഴങ്കഞ്ഞി വെള്ളം. ഓക്കെ ഓക്കെ ഓക്കെ. ആ വെള്ളത്തിൽ ഇത് അരച്ചത് കലക്കുക. കലക്കിയിട്ട് നല്ലോണം തല നന്നാക്കി ഒരതി കഴുകുക. എന്നാൽ തലയിലുള്ള താരന്, ചൊറിച്ചില്, ചൊറി ചെരങ്ങുകള്, അതുപോലെ പിന്നെ മുടി നല്ല കേർത്ത് വരാനും ഉള്ള മുടി നല്ല ഉഷാറായിട്ട് വളരാനും വളരെ നല്ലതാണ്. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അതുകൊണ്ട് തല കഴുകുക, വളരെ നല്ലതാണ്. ഇതൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടൂലേ? സുലഭമായിട്ട് കിട്ടും. ഉമ്മത്ത് എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ ഈ ഉമ്മത്തങ്ങയെ പറ്റി നമ്മൾ പ്രേക്ഷകരുടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു 1-2 വയറ്റിൽ ചെന്നാൽ ആള് മരിക്കുന്നു പറയുന്നു. അത്രയേറെ 2 ചെല്ലണ്ട. ഒരു ഗ്രാം 2 ഗ്രാം ഗ്രാം എന്നാ മതി. അപ്പൊ 1-2 ഗ്രാം ചെല്ലുമ്പോൾ തന്നെ ഒരാളെ കൊല്ലാനുള്ള കഴിവുള്ള ഒരു സാധനം എന്ന് പറയുന്നു. അതേ സാധനം കൊണ്ട് കിട്ടുന്ന ഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഈ ആയുർവേദ മരുന്നുകൾ അതിന്റെ പരസ്പരം ചേരുന്ന ചേരുവകൾ കറക്റ്റ് ആവുമ്പോൾ മാത്രമാണ് അത് ഔഷധമാകുന്ന മനസ്സിലാക്കുന്നത്. ഉമ്മത്ത് എന്നുള്ള പേര് വരാൻ തന്നെ കാരണം നമ്മളെ ഗുരുനാഥന്മാരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ വെച്ചാല് ഉന്മാദം, ഭ്രാന്ത് പോലത്തെ അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുപോകും. അതായത് ഒരു ലഹരി പോലെ ഇത് ലഹരിക്ക് ഉപയോഗിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരുപാട് മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഇത് ഉപയോഗിക്കുന്നതൊക്കെ ഇത് ശുദ്ധി ചെയ്തിട്ടാണ്. അതായത് ഇതൊരു വിഷസസ്യമായതുകൊണ്ട് നമ്മൾ അതിനെ പറ്റി കൂടുതൽ അതിന്റെ പിന്നെ ശുദ്ധികളോ കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞു കൊടുത്ത ആളുകളെ ബുദ്ധിമുട്ടാക്കിയാല് പിന്നെ ശുദ്ധി കറക്റ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് പ്രേക്ഷകർ എന്ത് ചെയ്യണ്ട, ഇതൊക്കെ കേട്ട് കണ്ടത് ശുദ്ധീകരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാന്ന് കരുതണ്ട. അതിനൊക്കെ ബന്ധപ്പെട്ട ഇതുപോലൊക്കെയുള്ള ഗുരുക്കന്മാരുണ്ടാവും, അതുപോലെ ആയുർവേദ വിധി അറിയുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ അഭിപ്രായം തേടിയതിന് ശേഷം മാത്രം അത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ മതി. തീർച്ചയായിട്ടും. ഓക്കെ. ഉള്ളിലേക്ക് ചെല്ലുന്ന സമയത്ത് പിന്നെ നമ്മൾ ഈ കൂടിയ സാധനങ്ങൾ ഇതൊക്കെ എന്താ സംഭവിച്ചാല് ഇത് നമ്മളെ പഴയ കാലത്ത് നമ്മളെ കുടുംബത്തില് ഇതാണല്ലേ എരിക്കിന്റെ ഇല. ഇപ്പൊ ഈ കാണുന്ന സാധനം എരിക്കിന്റെ ഇല, ആവണക്കിന്റെ ഇല, ഉമ്മത്തിന്റെ ഇല. ഇതാണ് ആവണക്കിന്റെ ഇല, ഇത് ആവണക്കിന്റെ ഇല, ഇത് ഉമ്മത്തിന്റെ ഇല. ഇതാണ് നമ്മളിപ്പോ വെട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാണ് കറ്റാർവാഴ. ഇത് കറ്റാർവാഴ. കറ്റാർവാഴ 1-2 സൈസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റം ഉണ്ട് കറ്റാർവാഴ. ഇത് നമ്മൾ സാധാരണ തൈലത്തൊക്കെ ഉപയോഗിക്കുന്ന കറ്റാർവാഴയാണ്. അത് നമ്മളെ പിന്നെ ചങ്ങലം വരണ്ട നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു മല ആയിട്ട് കുരുക്കള വീടുമ്പോൾ പടർന്ന് കാണിച്ചിരുന്നു. പിന്നെ ആവണക്കിന്റെ ഇല. ഏതാണ്? അതായി തന്നെ ഇത് നമ്മളെ കർമൂസന്റെ ഇലന്റെ മാതിരി പോലെയുള്ള. അത് ശരിയാണ്, പപ്പായന്റെ ഇല പോലെ. അങ്ങനെ ഇത് 64 തരം പച്ചമരുന്ന്. ഇത് മൊത്തത്തില് ബാക്കി ഞാൻ അടുപ്പത്ത് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ആയത് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ 64 പച്ചമരുന്നും 108 അങ്ങാടി മരുന്നുകളും 108 അങ്ങാടി മരുന്നുകളും കൂട്ടി ഉണ്ടാക്കണം 14 മരുന്നെണ്ണ. അതായത് ആവൺക്കെണ്ണ, കടകെണ്ണ, ഉങ്ങെണ്ണ, വേപ്പെണ്ണ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ മരുന്നെണ്ണകള് നമ്മളത് 14 എണ്ണം. ഇതെല്ലാം കൂടി കൂട്ടിണ്ടാക്കണം മഹാരാജ സ്നേഹി തൈലം എന്നാണ് നമ്മളെ ഈ തൈലത്തിന് പറയാം. മഹാരാജ സ്നേഹി തൈലം എന്നാണ് പഴയ കാലത്ത് നമ്മളെ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടാക്കി വരുന്ന സാധനം. അത് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കി വരുന്നതാണ്. അതായത് പാരമ്പര്യം എന്ന് പറയാൻ കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കുക, വളരെയധികം പ്രഗത്ഭനായിരുന്ന മലബാർ ഹസൻകുരിക്കള മകനാണ് ഈ സംസ്ഥാനം ഉണ്ടാക്കി വരുന്നത്. നമ്മള് പാലേരി വൈദ്യ കുടുംബത്തിലാണ് നമ്മളെ കുടുംബത്തിന്റെ പേര്. പാലേരി. അങ്ങനെ നമ്മളെ കുടുംബത്തിൽ ഉണ്ടാക്കി വരുന്ന മഹാരാജ സ്നേഹി മർമാണി തൈലം എന്നാണ് ഇതിന് പറയാം. മഹാരാജ സ്നേഹി മർമാണി തൈലം വർഷത്തിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാൻ ഇത് കഴിയുള്ളൂ. അങ്ങനെ എല്ലാ മരുന്നുകളും ഒന്നിച്ച് നമുക്ക് കിട്ടൂല. എപ്പോഴും ഉണ്ടാക്കുന്നതല്ല. ഉണ്ടാക്കുമ്പോ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കും. പിന്നെ സാധാരണ നമ്മൾ ഉച്ചിലൊക്കെ ഉപയോഗിക്കും. സാധാരണ മർമാണി തൈലാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പൊ അതുകൊണ്ട് ഇത് എപ്പോഴും ഉണ്ടാക്കാത്തത് കൊണ്ട് എല്ലാ സാധനങ്ങളും ഒന്നിച്ച് കിട്ടുമ്പോഴേ നമ്മൾ ഉണ്ടാക്കി വെക്കുള്ളൂ. അത് നമ്മളെ പ്രേക്ഷകർക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റോക്ക് ഉള്ളിടത്തോളം ടൈമിൽ നമ്മൾ ആർക്കെങ്കിലും ഇത് കാൽമുട്ട് വേദന, ഊരവേദന, ഷഡൻ ആക്ഷൻ പെട്ടെന്ന് തന്നെ തേച്ചാല് പെട്ടെന്ന് ശിഫാന്ന് അറിയില്ല അങ്ങനെ എന്ന മാതിരിയാണ്
ഈ തൈലത്തിന്റെ പ്രത്യേകത. തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ സ്ക്രീനിൽ കുരുക്കളുടെ നമ്പർ കൊടുക്കും. അങ്ങനെ താല്പര്യക്കാരാണെങ്കിൽ അങ്ങനെ ആരെയും വിളിക്കുകയാണെങ്കിൽ നമുക്ക് അവർക്ക് സാധനം എത്തിക്കാനുള്ള സൗകര്യം പാർസൽ ചെയ്ത് കൊടുക്കാം. പാർസൽ സൗകര്യം ഉണ്ടല്ലേ? സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. പിന്നെ അവർ അഡ്രസ്സും കാര്യങ്ങളും തരാം. പിന്നെ ഗൂഗിൾ പേ ചെയ്താൽ മതിയല്ലോ കാശ്. അതെ അതെ, അതിനൊക്കെ സൗകര്യങ്ങൾ ധാരാളം സൗകര്യങ്ങൾ ഉണ്ടല്ലോ. അപ്പൊ അത് ചെയ്തു കൊടുക്കാൻ ഇൻഷാ അല്ലാഹ്. പിന്നെ ഇത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഇത് അനുഭവിച്ചറിയലാണ് ഇതിന്റെ ഏറ്റവും. നമ്മൾ കൂടുതൽ ഇന്നിപ്പോ തൈല കച്ചവടം ഇഷ്ടംപോലെ നടത്തുന്നുണ്ട്. നമ്മൾ ഇതിനെ പറ്റി കൂടുതൽ പറയണ്ട. ആളുകൾ ഒരു പ്രാവശ്യം വാങ്ങുക, തേക്കുക, ഉപയോഗിക്കുക, ഗുണമുണ്ടെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് പിന്നെ വാങ്ങിച്ചോളൂ. അല്ലാതെ നമ്മൾ കൂടുതൽ പരത്തി പറയണ്ട. കാരണം നമ്മളെ അറിയുന്ന നമ്മളെ തൈലങ്ങൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മളിത് കൂടുതൽ പരസ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അതെ അതെ, ഞാൻ നേരത്തെ മുമ്പത്തെ വീഡിയോ തന്നെ പറയുന്നുണ്ട്, കുരുക്കളെ നമ്മളാണ് ഇതിലേക്ക് തയ്യാറാക്കുന്നിട്ടാ. കാരണം കുരുക്കൾ ഇങ്ങനെ ഒരു കാര്യമൊക്കെ ചെയ്ത് ഇങ്ങനെ പുറത്തിങ്ങനെ ശ്രദ്ധിക്കുക എന്ന് താല്പര്യമുള്ള ആളൊന്നുമില്ല. കാരണം കുരുക്കൾ അറിയുന്ന കുറച്ച് ആളുകളുണ്ട്, അവർ കുരുക്കളെടുത്ത് വരും, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടത്തി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനായിട്ട് ഉണ്ടാക്കിയെടുക്കണം. കാരണം അറിവുകൾ തേടുന്ന ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ അറിവുകൾ എന്ത് ചെയ്യണം, പകർന്നു നൽകാനുള്ളതാണ്. അപ്പോൾ അവർ തിരിച്ചറിവിൽ ആർക്കെങ്കിലും അത്തരം കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്നാ കരുതുന്ന കുരുക്കളെ. അപ്പോൾ നമ്മളെ ചെമ്പന്ന് തൈലം ഉണ്ടാക്കുന്ന ചെമ്പന്ന് കണ്ടാളാം. ഓ തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് കുരുക്കൾ പറഞ്ഞ തൈലം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുരുക്കളെ ഇതിലേക്ക് ഇപ്പോൾ നമ്മളവിടെ ഇപ്പോൾ കൊത്തുന്നുണ്ടല്ലോ നിങ്ങൾ മരുന്ന്, അത് ഇതിലേക്ക് നീരെടുക്കും. അതെന്താ അരച്ച് നീരെടുക്കും? അരച്ച് നീരെടുത്ത് ആ നീരാണ് ഇതിലേക്ക് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് അതിന്റെ ഓരോ സമയത്തനുസരിച്ച് അതേമാതിരി ചേർത്തുകൊണ്ടിരിക്കണം. ഇതിലിപ്പോ എത്ര കൂട്ട് മരുന്ന് ചേർന്നുണ്ടാവും ഓൾറെഡി? ഇതിലിപ്പോ ഒരു 15-16 കൂട്ട് ചേർന്നുണ്ടാവും ചേർക്കാനുള്ളതാണ്. അപ്പൊ ഇനി എത്ര കൂട്ടി ചേരാണ്ടാവും? ഇനിയിപ്പോ ഒരു 64 14 കഴിച്ചാൽ ബാക്കി എത്ര ഉണ്ടാവും? ബാക്കി എത്ര? ഇങ്ങനെ ഒരേ ദിവസം കൊണ്ട് ഇറങ്ങുന്നതല്ല ഇത് ഒരാഴ്ചകൾ കിട്ടും. ഇത് തൈലം സെറ്റ് ആഴ്ചകൾ കൊടുക്കും. 10 ദിവസത്തോളം പിടിക്കും ഏകദേശം. അതുകൊണ്ടാണ് ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാ സാധനവും ഒന്നിച്ച് കിട്ടൂല. അപ്പൊ ഇത് നിങ്ങൾ ഒരു വർഷത്തേക്കുള്ളത് ഇവിടെ ഉണ്ടാക്കി വെക്കും. അതിനിടയിൽ സാധനം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാ? പിന്നെ നമ്മളിത് കൂടുതൽ അങ്ങനെ പരസ്യം ചെയ്ത് വെക്കുന്ന സാധനമല്ലല്ലോ. നമ്മളടുത്ത് സാധാരണ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സാധനം. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രമാണ് ഉണ്ടാക്കുന്നത് അർത്ഥം. തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ തൈലത്തിന്റെ പേരാണ് മഹാരാജസ്നേഹി മർമാണി തൈലം. മഹാരാജസ്നേഹി മർമാണി തൈലം. അപ്പോൾ ആ തൈലം നിർമ്മിക്കുന്ന പരിപാടിയിലാണ് നമ്മുടെ കുരുക്കളുള്ളത്. നേരം കുറച്ചേ വൈകിയിട്ടുണ്ട്, ഏകദേശം ഒരു 6:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു മങ്ങലുണ്ടാവും, പ്രിയ പ്രേക്ഷകർ ക്ഷമിക്കണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മർഹൂം പാലേരി മലബാർ ഹസം കുരുക്കളുടെ പാരമ്പര്യ തൈല നിർമ്മാണത്തിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയത്. ഇതുവരെ നിങ്ങളോടുമായി സംസാരിച്ചത് പാലേരി മലബാർ ഹസം കുരുക്കളുടെ മകൻ അബ്ദുറഹിമാൻ കുരുക്കളായിരുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ജയ് ഹിന്ദ്.